ഒന്ന് ഇച്ചിരി തിരക്കുണ്ട്, ഞാൻ ഇപ്പൊ വിളിക്കാൻ നിന്നെ. ഹലോ, വീണ്ടും വീണ്ടും പറയായിരിക്കും. ഇപ്പൊ അവളോടുള്ള നീ ഒന്ന് അടങ്ങ് മൈരേ, ഒന്ന് അടങ്ങ്. ഇങ്ങനെ പറയേണ്ടി വരുന്ന എന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ചു നോക്ക്. അവസ്ഥ ആലോചിക്കുന്നുണ്ട്, അടങ്ങ്. എന്റെ മുമ്പിൽ ഇപ്പൊ രണ്ട് വഴിയുള്ളു, രണ്ടേ രണ്ട് വഴി. ഒരു വഴി ഇപ്പൊ അവളായിട്ടുള്ള എല്ലാ ബന്ധം നിർത്തിയിട്ട് എന്നെ കല്യാണം കഴിക്കാന്ന് പറയണം. ഇത്രയും നാള് പറഞ്ഞുകൊണ്ട് നടന്നില്ലേ? ഞാനിപ്പോ പെട്ടത് പിടിച്ചു പിടിച്ച് ചോദിക്കുന്നതല്ലേ കുരെ കൂടെ ജീവിക്കണോന്ന്. രണ്ടാമത്തെ വഴി, രണ്ടാമത്തെ വഴി എനിക്ക് ജീവിതം വേണ്ട, ജീവനും വേണ്ട. ഞാൻ എന്ത് ചെയ്യണം പറ? എനിക്കൊരു പേരൊന്നും ഞാൻ എഴുതി നിൽക്കത്തില്ല. സമയം തരുമോ? ഇത്തിരി ഇക്കു എവിടെയും പോകുന്നില്ലെന്ന് പറയുന്നു, ഇക്കു എന്നെ വേണ്ടെന്ന് പറയുന്നു, ഇക്കുവിന് വേറെ പെണ്ണിനെ മതി എന്ന് പറയുന്നു. ഇതൊക്കെയായിട്ട് ഞാൻ എങ്ങനെ അടങ്ങിയിരിക്കും? എന്റെ അടുത്ത് ഇല്ലാത്ത എന്തോ അവളുടെ അടുത്ത് ഉണ്ടെന്ന് പറയുന്നു. ഞാൻ ഇതൊക്കെ ചെയ്തിട്ട് എങ്ങനെ അടങ്ങിയിരിക്കും പറ? എന്തോ ശരി, ഇക്കുനെ സത്യമായിട്ട് ഞാൻ വീണ്ടും വീണ്ടും പറയുവാ, അവളുമായിട്ടുള്ള എല്ലാ ബന്ധവും ഒന്ന് നിർത്തിക്കൂ. അവളുമായിട്ടുള്ള എല്ലാ ബന്ധവും ഒന്ന് നിർത്താൻ, നിർത്തിയിട്ട് എന്നെ കെട്ടാൻ, എന്നിട്ട് എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള നെയ്ക്കുനെ സഹായിക്കൂ. ഹലോ, എനിക്ക് ഒരു സമാധാനവും ഇല്ലാത്തോണ്ടല്ലേ സുഖമായിട്ട് ജീവിക്കാം പോരെ. ഇപ്പഴല്ലേ പറയുന്നത്, ഞാൻ എന്നെ ഒറ്റയ്ക്ക് കണ്ട ജീവിതമല്ല ഞാൻ ചോദിക്കുന്നത്. ഇക്കു എനിക്ക് തരാന്ന് പറഞ്ഞ് വെച്ച് നീട്ടിയ ജീവിതാ ചോദിക്കുന്നത്. ഞാനൊന്നും പിടിച്ചു മേടിക്കുന്നില്ലല്ലേ. ഹലോ, എനിക്ക് ഒരു ദിവസം ഇക്കുനു തോന്നി തെറ്റിന് ഞാൻ എന്തിനാ ഇക്കു ഇങ്ങനെ നടന്ന് അനുഭവിക്കുന്നത്? ആരോടും പറയുന്ന എന്റെ ഉള്ളി വെച്ചോട് നടന്ന് ഇത്രയും ഞാൻ നീറ് നീറിയിരിക്കുന്നില്ലേ? അതെങ്കിലും ഒന്ന് ഓർത്തൂടെ. റബിനാണ് ഇക്കു തീരുമാനം എടുത്തില്ലെങ്കിൽ റബിനാണ് ഞാൻ ഇത് അസർക്കാർത്തെങ്കിലും ഞാൻ പറയും ഇക്കു ഈ അഫയർ ഉള്ള കാര്യം. അങ്ങനെല്ലാം പറഞ്ഞാ പിന്നെ ജീവിതത്തിൽ നീ ഒരു ബന്ധം പോലും ഞാൻ വെക്കത്തില്ല. പിന്നെ ഞാനിത് എന്ത് ചെയ്യണം? ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങനെ നീറി നീറി ഇക്കു പറയുന്ന വാക്കും കേട്ട് ഞാൻ ഇങ്ങനെ ഇരിക്കണോ? ഇക്കുനൊരു ഒറ്റ സമയം മതിയല്ലേ എനിക്ക് അവളെ വേണ്ട, നിന്നെ മതി എന്ന് പറയാൻ അവളുടെ അടുത്ത്. ഞാൻ അതിന്റെ കാൽ വന്ന് പിടിക്കാൻ വരെ പറഞ്ഞല്ലേ. എന്ത് സമാധാനപ്പെട? ഹലോ ഹലോ, പോയില്ല നന്നായിരുന്നു. എനിക്കെന്താ വേണോ, നീ നല്ല ചെറുക്കനെ നോക്കി പോവാൻ നോക്ക്, അതാ നല്ലത്. നല്ല കുടുംബത്തിൽ നീ പോയി ജീവിക്കാൻ നോക്ക്, നീ എന്റെ ജോലി നോക്ക്, നീ ഒരു വാശിയിട്. നീ പോടി പെണ്ണേ നിന്റെ പാട്ടിൽ, ഞാനാണെങ്കിൽ അങ്ങനത്തെ ഒരു വാശിയിലേ പോത്തോളൂ. അല്ല അന്തസ്സായിട്ട് പോയി ജോലിയുണ്ട്, നല്ല ഇതായിട്ട് പോയി നോക്കുമോളെ. അതാ നല്ല അവരെ ആളുകളെ വാപ്പാട് ആളുകളെല്ലാം ഒറ്റ ഒരെണ്ണം ചേരത്തില്ല എടുക്കത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പ്രശ്നത്തിൽ ഇരിക്കും. നല്ലതാവളാ, നീ നിന്റെ ജോലി നോക്ക്, നീ എന്റെ ജോലി നോക്കുന്നു. എനിക്ക് അങ്ങനെ മനസ്സിലാകുന്ന നല്ലൊരു കട്ടിവൈ ഒരു കട്ടി വെച്ചിട്ട് നീ പോയി ജീവിക്കാൻ നോക്കോളാൻ അവനവന്റെ പാട്ടിനോട്ട്. നീ നിന്റെ നീ നല്ല ജീവിതം നിനക്ക് നല്ലാത്തിന് ഞാൻ ദുവാ ചെയ്യുന്നു, നല്ലൊരു ജീവിതം നിനക്ക് കിട്ടും. എപ്പോഴായാലും നിനക്ക് ഞാനുണ്ട്, എല്ലാവരും ഉണ്ട്. നിനക്ക് എപ്പോ വേണമെങ്കിലും വിളിക്കാൻ എടുക്കാൻ നിനക്ക് ഇവിടെ വരാ, എല്ലാം ചെയ്യാം, ഒരു കുഴപ്പവും ഇല്ല. നീ നിന്റെ മനസ്സിലാകുന്ന നല്ലൊരു ധൈര്യം കൊടു, ധൈര്യം കൊടുത്തിട്ട് അപ്പായി ഉമ്മായി എന്താന്ന് വെച്ചാൽ അവര് പറയുന്ന. ഹലോ ഹലോ, ആ ആ അങ്ങനെ പറയല്ലേ, അവര് പറയുന്ന ബന്ധമാണ് ഏറ്റവും ഹയർ. അമ്മാവും അതേ ഇതാക്കത്തോളൂ, നാല് സമയത്ത് എപ്പോഴായാലും നമ്മളെ വീട്ടുകാർ ചെയ്യുന്ന ബന്ധമാണ് അത് എപ്പോഴായാലും മുന്നിട്ട് നിൽക്കുന്നത്. നീ അങ്ങനൊന്നും പറയല്ല, അത് അമ്മത്തെ നമ്മളങ്ങനെ സാധിച്ചിട്ട് അങ്ങനെ ആയതുകൊണ്ട് നമുക്ക് തോന്നുകയാണ്. അതുകൊണ്ട് മോളൊരു കാര്യം ചെയ്യും, ഞാൻ ഒരു കാര്യം പറഞ്ഞു നീ കേള്, നീ ഒരു കാര്യം ചെയ്യും മോളെ, നീ നല്ല നിന്റെ വീട്ടുകാർ പറയുന്ന ബന്ധത്തിന് നീ ഇതാക്കി മോള് പോവാൻ നോക്ക്, അതാ നല്ലത്, ഏറ്റവും ഹയർ അതാ. നീ എത്രയും പെട്ടെന്ന് നീ അവര് പറയുന്ന ബന്ധത്തിന് ഇതാക്കി മോള് കല്യാണം കഴിഞ്ഞ് ഞാൻ വരാം, ഞാനും വരാം, വാപ്പായും വരാം, ഞങ്ങൾ എല്ലാവരും വരാം. എനിക്ക് എപ്പോഴും എനിക്ക് ഞങ്ങളെ വീട്ടിൽ വരാം, എടുക്കാൻ സഹകരിക്കാം, എല്ലാം ചെയ്യാം മോളെ. ഈ ഒരു ഇതിന് മാറ്റം വരുത്തില്ല. എന്തിന് നീ ഒറ്റയ്ക്കാവോ അവനും ഒറ്റയ്ക്കാവോ, അവന്റെ ആളുകളും ചേരത്തില്ല, ആരും ചേരത്തില്ല, നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തടിയും ബഹളം എന്തിന്?
അതിനെക്കാട്ടി നല്ലത് നീ എങ്ങനെങ്കിലും ഒരാൾ പോവാൻ നോക്കും, നിന്റെ വീട്ടുകാർ പറയുന്ന ഒരു ബന്ധത്തിൽ ഇതാക്കി കുഞ്ഞുമോള് പോ, എനിക്ക് എപ്പോഴും ഇവിടെ വരാം, ഞങ്ങൾ ആ സഹകരിക്കാം. ഏ ഞാൻ പോവുവാ, എന്താളെ ഞാൻ പോവുവാ, ശല്യായിട്ട് വരത്തില്ല, പോവാ. എവിടെ പോന്ന്? ഏ ഹലോ ഹലോ ഏ നീ എവിടെ പോന്നേ? നീ ഞങ്ങളായിട്ട് അതാ മാക്കന്റെ കുഞ്ഞുങ്ങളെ ഒന്നാണെ എനിക്കാണെങ്കിൽ ഹൈ പ്രഷർ കയറി കിടക്കിയ, നീ ചുമ്മാ ഇരി, നീ ആവശ്യമില്ലാത്ത ഞങ്ങൾക്കാണെങ്കിൽ ഒന്നാണെങ്കിൽ എത്ര ഉള്ളവർക്കെന്ന ഒരു ഇതും ഇല്ലാതിരിക്കുക, വാർത്താക്കാണെങ്കിൽ ഭയങ്കരമായ ചുമ അസുഖമായിട്ട് കിടക്കണം, ഞാനാണെ അതിനെ കണ്ടി ജോലിയായിട്ട് കിടക്കുന്നത്. നീ ആവശ്യമില്ലാത്ത വേലകളൊന്നും കാണിക്കാൻ നീ ഇറങ്ങും, ബാത്റൂമിന് വെളിയിൽ ഇറങ്ങും, നീ ഒന്നും പറയുന്നൊന്ന് കേട്ടുകള, ഇല്ലെങ്കിൽ നീ ജോലിക്ക് പോവാൻ നോക്ക, അല്ലെങ്ങനെ നീ ജോലിക്ക് അങ്ങ് പോവും, ജോലിക്ക് പോയി കുറച്ചാളങ്ങനെ നിക്കട്ടെ, എല്ലാം അങ്ങ് മാറും. കേട്ടോണ്ടിരിക്കുവല്ലേ? ഇല്ല അവളെ അള്ളാഹിനാണ് എല്ലാ കുറ്റങ്ങളെ പണ, ഞാൻ റോഡിൽ നിൽക്കുന്നു, അള്ളാഹാ ഈ ഗേറ്റിന്റെ അടുത്ത് നിൽക്കുന്നു, ഞാൻ ഈ അപ്പുറത്ത് അണ്ണൻ കൈ കൊടുക്കും, അണ്ണന്റെ സംസാരം കഴിഞ്ഞ് മനസ്സിലായി. അണ്ണ ചേയ് ഒന്നി വന്നേ, ഹലോ ഒന്ന് വിളിച്ചേ. ഹലോ, കണ്ട ഞാൻ റോഡിലാണ് നിക്കുന്നത്, വീട്ടിനകത്തല്ല. ഹലോ, ഞാൻ റോഡിലാടി, ഞാൻ ഇവിടുത്തെ ഈ പറയുന്ന പോലത് അങ്ങനെ വേറൊരാളോട് ജീവിക്കാനൊന്നും പറ്റത്തില്ല, നിങ്ങൾക്ക് തമ്മിൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും തമ്മിലേ അത് അറിയാൻ പറ്റത്തുള്ളൂ, ഒരു കുഴപ്പമില്ല, വേറെ ആർക്കും അറിയത്തില്ല മോളെ, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, കുഞ്ഞുമോള് പോയി ജീവിക്കാൻ നോക്ക്, നീ അത് മനസ്സിൽ നിന്ന് കള, നീ ഒന്ന് പറഞ്ഞാ കേട്ടുകള, അവൻ അവന്റെ പാട്ടിൽ വിട്ടു, വിട്ടു ഉമ്മയുടെ മോനെ ശല്യം ചെയ്യാൻ ഞാൻ വരത്തില്ല, മോളെ നീ ഒന്ന് പറയുന്ന, നീ ആ ബാത്റൂമിൽ നിന്ന് പുറത്തിറങ്ങും, എനിക്കാണ് എന്റെ ശരീരം കെതിടാതെ ഇറക്കുന്നത്, റബ്ബിനാണ് നീ ആവശ്യം, നീ ജീവിക്കാനുള്ള പെണ്ണ, എനിക്ക് വിദ്യാഭ്യാസമുണ്ട്, കഴിവുണ്ട്, സുന്ദരിയാ നീ, എന്റെ ഹൃദയം പൊട്ടും നിന്നെ കണ്ടിട്ട്, സത്യാണ്, അള്ളാഹുനാണ് നീ സുന്ദരിയാണ്, നീ എനിക്ക് സുന്ദരി നല്ല ഒരു ഇതുണ്ട്, നല്ല ഭാവിയുണ്ട്, എനിക്ക് എപ്പോഴായാലും നമുക്ക് സഹോദരങ്ങളെ പോലെ നമ്മൾ കഴിയാം, എനിക്ക് ഒരു കുഴപ്പമില്ല, നിന്നെ എപ്പോ നീ വിളിക്കുന്ന അപ്പൊ ഞങ്ങൾ ഉമ്മയുടെ മോന്റെ കൂടെ ജീവിക്കണോന്ന് ഞാൻ വിചാരിച്ചത്, അല്ലാതെ വേറൊരുത്തിന്റെ കൂടെ ജീവിക്കണോന്നല്ല ഞാൻ വിചാരിച്ചത്. അതറിയാം മോളെ, അതെ സാഹചര്യങ്ങളൊക്കെ അങ്ങനെ ആയിപ്പോയി മോളെ, സാഹചര്യങ്ങളൊക്കെ അങ്ങനെ ആയിപ്പോയി, കുഞ്ഞുമോളെ ഇങ്ങനെ ഇറങ്ങും. ഉമ്മയുടെ മൂത്ത മോളൊരു അന്യജാതിയല്ലേ, അപ്പൊ ആരും അവര് സുഖമായിട്ട് ജീവിക്കുന്നില്ലേ, എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടായി കുടുംബത്ത്, ഞാൻ ആർക്കെങ്കിലും എല്ലാം ശല്യം ചെയ്യുന്നുണ്ടോ? ഞാൻ എന്നെ കല്യാണം കഴിക്കണമെന്ന് മാത്രമല്ലേ ഹസ്കാർന്ന് പറഞ്ഞോളൂ, അത് എന്നോട് ഇങ്ങോട്ട് വന്ന് സ്നേഹിച്ച് ഇത്രയും നാളും എന്നെ കൊണ്ടു നടന്നിട്ടല്ലേ, ഒരു കുഞ്ഞിനെ വരെ തന്ന കാര്യം ഉമ്മാക്കറിയാണ്ട്, എന്നിട്ട് ഞാൻ എങ്ങനെ പറയുന്നത്? നീ അവർ ഈ പറഞ്ഞ കണക്ക് ആർക്കും ഇപ്പൊ കൂട്ടത്തിൽ, ഇപ്പൊ നിങ്ങൾ കല്യാണം കഴിക്കുകയാണെങ്കിൽ എന്റെ വീട്ടിലാണെങ്കിൽ ഒരു ബന്ധവും വന്നു കഴിഞ്ഞിട്ടില്ല, ഈ പറഞ്ഞ കണക്ക് ആദ്യമായിട്ട് വരുന്ന ഒരു ബന്ധമാണ്, അത് മറ്റേ മറ്റേതെന്ന് പറഞ്ഞു, നടത്തിയത് ആ സമയത്ത് നിങ്ങൾക്ക് പറഞ്ഞുകൂടാടെ, പെണ്ണായിട്ടല്ലേ നിന്നത്, അതിനെന്താ അതിനൊരു കുഴപ്പമില്ല, അവനങ്ങനെ നിന്നോട്ട് പോട്ടെ, അവനങ്ങനെ നിന്നോട്ട് പോട്ടെ, നിന്നോണ്ട് പോകും തോറും വർഷങ്ങളും കൂടും, എനിക്ക് പ്രായവും കൂടും, അതുമല്ല വയസ്സും കൂടും, അതിനകത്ത് ആമ്പിളിതൊക്കെ ആകുമ്പോൾ 10-55 ആയാലും കുഴപ്പമില്ല, നീ നല്ല ചെറുപ്രായം, നല്ല ഇത് നല്ല ഇതായിട്ട് നീ എവിടെങ്കിലും പോയി ജീവിക്കാൻ നോക്കും പൊന്നുമോളെ, നീ അവനെ കളഞ്ഞു തരാം, അവനെന്റെ പാട്ടിന് മുട്ടും, അവന്റെ ആളുകളും ഒന്നും ഇല്ലാതൊക്കെ എന്തിനാ അവന്റെ ആളുകളൊന്നും ആരും ചേർത്തില്ല എടുക്കത്തില്ല, ഈ പറയുന്ന ആളുകൾ ആരെങ്കിലും ഉണ്ടായിരുന്നോ? ഉമ്മയുടെ മോൻ ഒറ്റയ്ക്ക് നീ കിടന്ന് ഓടുന്നല്ലേ കടവിടമായിട്ട്, ഈ ഉമ്മയുടെ കുടുംബത്തിൽ ഈ പറയുന്ന ആരെങ്കിലും ഉണ്ടായിരുന്നോ ഒരിക്കലും സഹായിക്കാൻ? പിന്നെ എന്തിനാ ഉമ്മ ഈ അവരെയൊക്കെ നോക്കുന്നത്? 10 ലക്ഷം രൂപയുടെ കടമായിട്ട് കിടക്കുന്നില്ല, ആരെങ്കിലും ഉണ്ടോ വെച്ചാ വേവല്ലേ, കോട്ടി വരും മൊട്ട വെച്ചാ വേവ്, അങ്ങനെ പിന്നെ ഉമ്മ ഉമ്മയുടെ ആൾക്കാരെ ഇങ്ങനെ കൂട്ടിപ്പിടിക്കുന്ന എന്തിനാ? ഉമ്മ എന്നെ മരുമോളായിട്ട് കാണുന്നുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല, പക്ഷെ ഇന്നേ വരെ ഉമ്മയായിട്ട് കണ്ടു മാറ്റത്തില്ല, അതെന്തായാലും എന്തായാലും എന്റെ മനസ്സിൽ കൂപ്പാതി, അത് മാറത്തില്ല മറ്റത്. പിന്നെ ഞാനാണെങ്കിൽ എന്റെ വീട് വരെ കൊടുത്തിട്ട് തെങ്ങി പോകാൻ അടയ്ക്കാൻ 4 മാസമായി, ഞാൻ ഇന്നലെ ഞാൻ അവനുമായിട്ട് പുഷ്കരം വഴക്കായിരുന്നു, വാടാ പൈസ പോലും മേടിച്ചിട്ട് അവനങ്ങ് അസറങ്ങിട്ട് മറിച്ചാണ്, അത് 4 മാസമായി വാട കൊടുത്തിട്ട് പോയി, ബാങ്കിൽ അടച്ചിട്ടും പോയി, 6 ലക്ഷം രൂപ എടുത്ത് വീട് ഒഴിഞ്ഞതാ, അതങ്ങനെ അടക്കണം, 10 ലക്ഷം രൂപയുടെ കടമെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഭയങ്കര പ്രയാസിന്റെ തന്നെ കുറച്ച് പൈസ റിയാസാണ്, ഇപ്പൊ അടുത്ത മാസം വരുന്ന പ്രശ്നം. എനിക്ക് എന്തെങ്കിലും പറ്റിയാലോ ഉമ്മയുടെ മോനോ ഉമ്മയുടെ വീട്ടുകാർക്കോ ഉമ്മാക്കോ വാപ്പാക്കോ ആർക്കും ഒരു കുഴപ്പം ഉണ്ടാവത്തില്ല, അത് ഞാൻ ഉറപ്പുവരാം. നീ ചുമ്മാ ഇല്ല, ആവശ്യമില്ലാത്തതെന്ന് പറഞ്ഞു, ഇത് നല്ല നീക്ക് നല്ല ജീവിതവും സമാധാനപ്പെടുകയും അടങ്ങും, ശരിയെന്നാ ഞാൻ റോഡിൽ വന്ന് നിക്കുകയാണ്.